Cochin Shipyard Indian Navyക്ക് വേണ്ടി നിർമ്മിക്കുന്ന വിമാനവാഹിനി കപ്പലാണ് ഓഗസ്റ്റ് 12-ന് നീറ്റിലിറക്കുന്നത്. 262 മീറ്റർ നീളവും 40,000 ടൺ ഭാരവുമുള്ള കപ്പൽ 2018-ൽ നേവിക്ക് കൈമാറും. കൊച്ചിൻ ഷിപ്പ്യാർഡ് ആദ്യമായാണ് ഒരു വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് CMD സുബ്രഹ്മണ്യം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം. Ceremonial launch of the indigenously built aircraft carrier will be carried out. The Honorable Raksha Mantri Shri A.K. Antony, he will be the chief guest, and the ship will be launched on 12th of August 2013. അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണിശാല വിപുലീകരിക്കും. ഇതിനായി പണം കണ്ടെത്തുന്നതിന് ഓഹരികൾ പുറത്തിറക്കും. Just initial days, we need to go to the ministry, we have to get approvals. So all this is, we are starting now. How it will play out, we'll know in the next probably 6 months, 8 months. But we are looking at going in for, with an IPO to raise some funds to fund the existing program that we already have, which is the Cochin Port Trust. 2012-2013 സാമ്പത്തിക വർഷത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് മികച്ച സാമ്പത്തിക നേട്ടം കൈവരിച്ചതായി CMD അറിയിച്ചു. 1554 കോടി രൂപയാണ് ഷിപ്പ്യാർഡിന്റെ വാർഷിക വിറ്റുവരവ്. കഴിഞ്ഞ വർഷം ഇത് 1405 കോടി രൂപയായിരുന്നു. ഇന്ത്യാവിഷൻ, കൊച്ചി.